श्रीराधे वृंदावनेश्वरी ऋषभानुसुते देवी प्रणमामि हरिप्रिय वाञ्छाकल्पतरुभ्यश्च कृपा सिन्धुभ्येव च पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः। पञ्चतत्त्वात्मकं कृष्णं भक्तरूपासरूपकं भक्तावतारं भक्ताख्या नमामि भक्तशक्ति नित्यानन्दमहं सर्वानन्दहरं परं हरिनामकृतं देवम् अवधूतशिरोमणि नमो महावदिन्याय कृष्णप्रेमप्रदाय दे कृष्णाय कृष्णचैतन्य नाम्ने गौरतिषे नमो विष्णुपादाय कृष्णपृष्ठाय भूतले श्रीमदे भक्तिवेदांत स्वामी नामिने नमस्ते सरस्वती देवी गौरवाणी प्रचारिणे निर्विशेषा शून्यवादी पाश्चात्य देशधार जय श्री कृष्णा चैतन्य प्रभु नित्यानंदा श्री अद्वैत गदाधर श्रीवासादि गौर वृंदा हरे कृष्णा कृष्ण कृष्णा हरे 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 राम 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 हरे हरे गुरुवे गौरचंद्राय राधिकाय ततारे कृष्णाय कृष्णभक्ताय तद्भक्ताय नमः। शिल प्रभुपाद की जय। गुरु महाराज की जय। निताय गौर प्रेमानंदे हरे हरे कृष्ण। मदेक बंधु मत्संगिन मद्गुरु मन्महादना निष्ठारक मद्भाग्या मदानंदा नमोस्तुते। ग्रंथराज श्रीमद् ഭാഗവതം की जय। ശ്രീമദ് ഭാഗവതം ദശമസ്കന്ധത്തിലെ 24-ാമത്തെ അധ്യായത്തിലാണ് ഗോവർദ്ധന പൂജയെ കുറിച്ചിട്ടും 24, 25 ഉള്ള അധ്യായങ്ങളിലാണ് വരുന്നത്. ഗോവർദ്ധനത്തെ കുറിച്ചിട്ട് ഗോപികമാരെ സ്തുതിക്കുന്ന ഒരു സ്തുതിയുണ്ട്. 10-ാം സ്കന്ധം 21-ാം അധ്യായം 18-ാമത്തെ ശ്ലോകത്തിൽ. അപ്പൊ ആ ഒരു ശ്ലോകം നമുക്ക് എടുക്കാം. ആ ഒരു ശ്ലോകം ചൊല്ലിയിട്ട് നമുക്ക് മറ്റുള്ള ലീലകളെ കുറിച്ചിട്ട് ചുരുക്കിയിട്ട് നമുക്ക് നോക്കാം. ഓക്കെ. ഓക്കെ, ഇതാണ് ശ്ലോകം. ചൈതന്യ ചരിതാമൃതത്തിലും ശ്രീ ചൈതന്യ മഹാപ്രഭു രാധാറാണിയുടെ ഭാവത്തിൽ വരുമ്പോൾ ഈ ശ്ലോകം ചൊല്ലുന്നുണ്ട്. ചൈതന്യ ചരിതാമൃതം മധ്യലീല 18-34 ഇതേ ശ്ലോകം ഗോപികമാർ ചൊല്ലിയിട്ടുള്ള അതേ ശ്ലോകം ഭഗവാന്റെ പ്രിയപ്പെട്ടിട്ടുള്ള ഭക്തനാണ്, ഹരിദാസവര്യനാണ് ഗോവർദ്ധനം എന്നത്. ഇത്ര ഭാഗ്യവാനാണെന്ന് പറഞ്ഞിട്ട് ഗോപികമാർ സ്തുതിക്കും. അതേ സ്തുതി ശ്രീ ചൈതന്യ മഹാപ്രഭു സ്തുതിക്കുന്നുണ്ട് ഗോവർദ്ധനത്തിൽ പോയപ്പോൾ. ഓക്കെ, നമുക്ക് ഈ ശ്ലോകം എടുക്കാം. അതിന്റെ മുന്നായിട്ട് നമുക്ക് ഗോവർദ്ധനാഷ്ടകം നിർത്തി ഗോവർദ്ധനത്തെ സ്തുതിക്കുന്ന അഷ്ടകമുണ്ട്, അത് ചൊല്ലിയിട്ട് പിന്നീട് നമുക്ക് ശ്ലോകത്തിലേക്ക് പോവാം. ഓം നമോ ഭഗവതേ വാസുദേവായ. വിഷ്ണുപ്രസാദേന സമസ്തശൈല സാമ്രാജ്യമാപ്നോതി ച വൈരിണോപി സകൃസ്യ പ്രാപ ബലിം സ സാക്ഷാത് ഗോവർദ്ധനോ മേദി സദാമഭീഷ്ടം സ്വപ്രേഷ്ടഹസ്താംബുജസൗകുമാര്യാ സുഖാനുഭൂതിർ അതിഭൂവിവൃത്തെ മഹേന്ദ്രവജ്രാഹിതമഭ്യജാനാം ഗോവർദ്ധനോ മേദി സദാമഭീഷ്ടം യത്രൈവ കൃഷ്ണോ വൃഷഭാനുപുത്ര്യാ ധനം ഗൃഹീതും കലഹം വിദേനെ ശ്രുതേ സ്പൃഹാ യത്ര മഹദീയദാശ്രീ ഗോവർദ്ധനോ മേദി സദാമഭീഷ്ടം സ്നാത്വാ സരസ്വാസു സമീരഹസ്തി
യത്രൈവ നിപാതി പരാഗധൂളിഃ ആലോലയങ്കേളതി ചാരു സശ്രീ ഗോവർദ്ധനോ മേ ദിശതാമഭീഷ്ടം കസ്തൂരികാഭീശയിതം കിമത്രേതി ഊഹം പ്രഭോസസ്യ മുഹുർവിദന്വാൻ നൈസർഗികസ്വീയ ശിലസുഗന്ധേർ ഗോവർദ്ധനോ മേ ദിശതാമഭീഷ്ടം വംസപ്രതിധ്വന്യം വംസപ്രതിധ്വന്യനുസാരവർമ്മ ദിദിക്സവോ യത്ര ഹരിം ഹരിണ്യാ യന്ത്യോലബന്ധേന ഹി വിസ്മിതസ്സ ഗോവർദ്ധനോ മേ ദിശതാമഭീഷ്ടം യത്രൈവ ഗംഗം മനുനാ വിരാതം ആരോഹ്യ മധ്യേ തുമുനൗഗഃ കൃഷ്ണോ ഹി രാധാനുകളോ ബഭൗസ ഗോവർദ്ധനോ മേ ദിശതാമഭീഷ്ടം വിനാ ഭവേത് കിം ഹരിദാസവർയ പാദാശ്രയം ഭക്തിരദശ്രയാമി യമേവ സപ്രേമ നിജേശയോ ശ്രീ ഗോവർദ്ധനോ മേ ദിശതാമഭീഷ്ടം ഏതത് പഠേത്യോ ഹരിദാസവർയ മഹാനുഭാവാഷ്ടകമാർദ്ദഛേദഃ ശ്രീരാധികാമാധവയോപദാബ്ജ ദാസ്യം സവിന്ദേത് അചിരേണ സാക്ഷാൽ. ഏതൊരു ഭക്തനാണോ മുകളിൽ കൊടുത്തിരിക്കുന്ന 8 ശ്ലോകങ്ങൾ ഉരുവിടുന്ന അവരുടെ മനസ്സ് പ്രണയാർദ്രമാവുകയും രാധാമാധവ പാദങ്ങളെ പ്രാപിക്കുകയും ചെയ്യുമെന്ന് ഗോവർദ്ധനാഷ്ടകത്തിന്റെ ഫലശ്രുതിയിൽ പറയുന്നു. ഇതിന്റെ വിവർത്തനം കൂടി നമുക്ക് വേഗത്തിൽ നോക്കാം. ഗോവർദ്ധനാഷ്ടകം 1-ാം ശ്ലോകത്തിന്റെ വിവർത്തനം എന്ന് പറയുന്നത്: ശ്രീകൃഷ്ണന്റെ അനുഗ്രഹം കൊണ്ട് പർവ്വതശ്രേഷ്ഠനായ ഗോവർദ്ധനമേ, ശത്രുവായ ഇന്ദ്രന്റെ ബഹുമാനം കൂടി നേടിയെടുക്കുവാൻ നിനക്ക് കഴിയും. അങ്ങനെയുള്ള ഗോവർദ്ധന പർവ്വതമേ, എന്റെ അഭിഷ്ടത്തെ നിറവേറ്റിയാൽ. ശ്രീകൃഷ്ണന്റെ താമരപ്പൂവത്ത് കൈകളുടെ സ്പർശനമേൽക്കുക മൂലം ഭൂമിയിൽ നിന്ന് ഉയർന്നു നിന്നിട്ടും ഇന്ദ്രന്റെ ഇടിമിന്നലിനെ ഭയക്കാതെ സംതൃപ്തിയിൽ കഴിയുന്ന ഗോവർദ്ധന പർവ്വതമേ, എന്റെ അഭിഷ്ടത്തെ നിറവേറ്റിയാൽ. വൃഷഭാനുപുത്രിയായ രാധയുടെ കലഹം ശമിപ്പിക്കുവാൻ എവിടെയാണോ കൃഷ്ണൻ വേദധർമ്മമായ വാക്കുകൾ ഉച്ചരിച്ചത്, ആ ഗോവർദ്ധന പർവ്വതം എന്റെ അഭിഷ്ടത്തെ നിറവേറ്റിയാൽ. പൊയ്കയിൽ ഉല്ലസിച്ച് കുളിച്ച ആന ഇളം കാറ്റിൽ വരുന്ന കദംബ വൃക്ഷത്തിന്റെയും മറ്റു പൂമ്പൊടിയും വഹിച്ച് ഉല്ലസിക്കുന്ന ആ ഗോവർദ്ധന പർവ്വതം എന്റെ അഭിഷ്ടത്തെ നിറവേറ്റിയാൽ. കാറ്റിനുള്ള കസ്തൂരി ഗന്ധം കസ്തൂരിമാനിൽ നിന്നാണോ, കൃഷ്ണ സാന്നിധ്യം കൊണ്ടാണോ, പർവ്വതത്തിന്റെ തന്നെ സ്വാഭാവിക ഗന്ധമാണോ എന്നറിഞ്ഞുകൂടാ. അങ്ങനെയുള്ള ഗോവർദ്ധന പർവ്വതം എന്റെ അഭിഷ്ടത്തെ നിറവേറ്റിയാൽ. ഓടക്കുഴൽ നാദത്തിന്റെ പ്രതിധ്വനിയുടെ പിറകെ പോയ മാനിനി ശ്രീഹരിയെ കാണാൻ കഴിയുന്നില്ല. അങ്ങനെയുള്ള ഗോവർദ്ധന പർവ്വതം എന്റെ അഭിഷ്ടത്തെ നിറവേറ്റിയാൽ. നദിയിൽ രാധയോടത്ത് നീങ്ങവേ വഞ്ചി നദീമധ്യത്തിൽ മുങ്ങുകയും ഭയചകിതിയായ അവൾ കൃഷ്ണന്റെ കഴുത്തിൽ പിടിച്ചു തൂങ്ങുകയും അദ്ദേഹം കൂടുതൽ സന്തുഷ്ടവാനായി കാണപ്പെടുകയും ചെയ്തു. അല്ലയോ ഗോവർദ്ധന പർവ്വതമേ, എന്റെ അഭിഷ്ടത്തെ നിറവേറ്റിയാൽ. ശ്രീഹരിയുടെ പാദങ്ങളെ ആശ്രയിക്കാതെ ഭക്തദാസന്മാർക്ക് ഭഗവാന്റെ സേവനം സാധ്യമല്ല. അല്ലയോ ഗോവർദ്ധന പർവ്വതമേ, എന്റെ അഭീഷ്ടത്തെ നിറവേറ്റിയാൽ സാധിച്ചാലും. ഗോവർദ്ധനാഷ്ടകം की जय. ഓക്കെ, നമുക്ക് അപ്പോൾ ശ്രീമദ് ഭാഗവതം 10:21-18 ശ്ലോകം നോക്കാം. എല്ലാവർക്കും ചൊല്ലാൻ ഞാൻ ആദ്യം ചൊല്ലാം. ഇത് ചൈതന്യ ചരിതാമൃതത്തിലും ഈ ശ്ലോകമുണ്ട്. ചൈതന്യ ചരിതാമൃതം ശ്ലോകത്തിൽ ഭാഗവത്തിൽ 2 പേജിലായിട്ടാണ് ശ്ലോകം വരുന്നത്. അപ്പൊ അത് കൂടാതെ തന്നെ ഇതിന്റെ വിവർത്തനം ആദ്യം ചൈതന്യ ചരിതാമൃതത്തിലാണ് ശ്രീലപ്രഭുപാദർ എഴുതിയിട്ടുള്ളത്. ശ്രീലപ്രഭുപാദർ ബ്രഹ്മവിമോഹന ലീലയിൽ അവിടെ നിർത്തുകയുണ്ടായി. പിന്നീട് അദ്ദേഹത്തിന്റെ ശിഷ്യന്മാരാണ് ശ്രീ ചൈതന്യ ചരിതാമൃതത്തിലെ ശ്രീലപ്രഭുപാദരുടെ വിവർത്തനം എടുത്തിട്ട് ശ്രീമദ് ഭാഗവതത്തിന് ആ ശ്ലോകങ്ങൾക്ക് വിവർത്തനം അത് കൊടുത്തിട്ട് പറയുന്നു. ശ്രീലപ്രഭുപാദർ ചൈതന്യ ചരിതാമൃതത്തിൽ വിവരിച്ചിട്ടുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ചൈതന്യ ചരിതാമൃതമാണ് ഇവിടെ ഞാൻ കാണിക്കുന്നത്. ഓക്കെ. ഓം നമോ ഭഗവതേ വാസുദേവായ അന്തായ മാതിരബലാ ഹരിദാസ വര്യോ യദ്രാമകൃഷ്ണ ചരണ സ്പർശ പ്രമോദഃ മാനം തനോതി സഹ ഗോ ഗണയോസ്തയോർയത് പാനീയസൂയവസകന്ദര കന്ദമൂലൈ അന്തായ മാതൃരബലാ ഹരിദാസ വര്യോ യദ്രാമകൃഷ്ണ ചരണ സ്പർശ പ്രമോദഃ മാനം തനോതി സഹ ഗോ ഗണയോസ്തയോർയത് പാനീയസൂയവസകന്ദര കന്ദമൂലൈ
അന്തായ മാതൃരബലാ ഹരിദാസവർയോ യദ്രാമകൃഷ്ണ ചരണ സ്പർശ പ്രമോദ മാനം തനോതി സഹഗോ ഗണയോസ്തയോര്യ പാനീയസൂയവസ കന്ദര കന്ദമൂലേ. ഹരേ കൃഷ്ണ. നമുക്ക് എല്ലാവർക്കും ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. അന്തായ മാതൃരബലാ ഹരിദാസവർയോ രാമകൃഷ്ണ ചരണ സ്പർശ പ്രമോദ ആനം തനോതി സഹഗോ ഗണയോസ്തയോര്യത് പാനീയസൂയവസ കന്ദര കന്ദമൂലേ. അന്തായ മാതൃരബലാ ഹരിദാസവർയോ രാമകൃഷ്ണ ചരണ സ്പർശ പ്രമോദ മാനം തനോതി സഹഗോ ഗണയോസ്തയോര്യത് പാനീയസൂയവസ കന്ദര കന്ദമൂലേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഒരാളായിട്ട് ചൊല്ലിക്കോളൂ. മാലതി ദസ്മതി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഹന്തായ മദ്രിരബലാ ഹരിദാസവർയോ യദ്രാമകൃഷ്ണ ചരണ സ്പർശ പ്രമോദ മാനം തനോതി സഹഗോ ഗണയോസ്തയോർയത് പാനീയസൂയവസ കന്ദര കന്ദമൂലൈ. ഹരേ കൃഷ്ണ പ്രഭുജി. സുവർണപ്രഭ മാതാജി ചൊല്ലിക്കോളൂ. മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഹന്തായ മദ്രിത് അബലാ ഹരിദാസവര്യോ യദ്രാമകൃഷ്ണ ചരണ സ്പർശ പ്രമോദഃ മാനം തനോതി സഹഗോ ഗണയോസ്തയോർ പാനീയസൂയവസ കന്ദര കന്ദമൂലൈഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വത്സലശാജി മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഹന്തായ മദ്രിരബലാ ഹരിദാസവർയോ യദ്രാമകൃഷ്ണ ചരണ സ്പർശ പ്രമോദഃ മാനം തനോതി സഹഗോ ഗണയോസ്തയോർയത് പാനീയസൂയവസ കന്ദര കന്ദമൂലൈഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വിജയനാട് മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഹന്തായ മദ്രിരബലാ ഹരിദാസവർയോ യദ്രാമകൃഷ്ണ ചരണ സ്പർശ പ്രമോദഃ മാനം തനോതി സഹഗോ ഗണയോസ്തയോർയത് പാനീയസൂയവസ കന്ദര കന്ദമൂലേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. പങ്കജാക്ഷി മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി പ്രണാം. ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഹന്തായ മന്ദിർ അബല ഹരിദാസവർയോ യത് രാമകൃഷ്ണ ചരണ സ്പർശ പ്രമോദഃ മാനം തനോതി സഹഗോ ഗണയോ സ്തയോർയത് പാനീയസൂയവസ കന്ദര കന്ദമൂലേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. നിർമ്മല മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ. ഹന്തായ മദ്രിരബലാ ഹരിദാസവർയോ യദ്രാമകൃഷ്ണ ചരണ സ്പർശ പ്രമോദഃ മാനം തനോതി സഹഗോ ഗണയോസ്തയോർയത് പാനീയസൂയവസ കന്ദര കന്ദമൂലൈഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ.
പത്മകുമാരി മാതാജി, ചെല്ലുകുള മാതാജി. ഹരേ ഹരേ കൃഷ്ണ പ്രഭുജേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഹന്തായ മധുരബല ഹരിദാസപര്യോ യരാമകൃഷ്ണ ചരണാ സ്പർശ പ്രമോദഃ മാനം തനോതി സഹഗോ ഗണയോസ്തയോർജസ്വാനീയസ്വയവത്സകന്ധരകന്ധമൂലൈഃ. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ. अंबिका केशवी देवदास माताजी, ചെല്ലുകുള. हरे कृष्णा प्रभु जी. ओम नमो भगवते वासुदेवाय. हन्ताय मद्रिरबल हरिदासवर्यो यद्रामकृष्ण चरण स्पर्श प्रमोदः मानं तनोति सगो गणयोस्तयोर्यत् पानीयसूयवसकन्दर कन्दमूलैः. हरे कृष्ण प्रभु. हरे कृष्ण. रामचंद्र प्रभु, हरे कृष्ण प्रभु. हरे कृष्ण प्रभु जी. ओम नमो भगवते वासुदेवाय. अन्धाय मद्भिरबला हरिदासवर्यो यद्रामकृष्ण चरण स्पर्श प्रमोदः मानं तनोति सह गोगणयोस्तयोर्यत् पानीयसूयवसकन्दरकन्दमूलैः. हरे कृष्ण प्रभु जी. हरे कृष्ण. जय विजय देवदास माताजी, हरे कृष्ण. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഹന്തായ മദ്രിരബല ഹരിദാസവർയോ യദ്രാമകൃഷ്ണ ചരണ സ്പർശ പ്രമോദഃ മാനം തനോതി സഹഗോ ഗണയോസ്തയോർയत् പാനീയസൂയവസകന്ധര കന്ധമൂലൈഃ. ഹരേ കൃഷ്ണ പ്രഭുജി. हरे कृष्ण. भारती अम्मा माताजी, हरे कृष्ण प्रभु जी. हरे ओम कृष्ण. नमो भगवते वासुदेवाय. हन्ताय मद्रिर अवदा हरिदासवर्यो यद्रामकृष्ण चरण स्पर्श प्रमोदः मानं तनोति सहगो गणयोस्तयोर्यत् पानीयसूयवसत् कन्दरकन्दमूलैः. हरे कृष्ण. हरे कृष्ण. वत्सलायन माताजी, ചെല്ലുകുള. हरे कृष्णा प्रभु जी. हरे ओम नमो भगवते वासुदेवाय. हन्ताय मद्रिरबला हरिदासवर्यो यद्रामकृष्ण चरणा स्पर्श प्रमोदः मानं तनोति सहगो गणयोस्तयोर्यत् पानीयसूयवसा कन्दरा कन्दमूलैः. हरे कृष्णा प्रभु जी. हरे कृष्ण. लधी माताजी, ചെല്ലുകുള. ഹരേ കൃഷ്ണ പ്രഭു ജി. ഓം ചെല്ലുകുള. നമോ ഭഗവതേ വാസുദേവായ. ഹന്തായ മദ്രി അബല ഹരിദാസവർയോ യരാമകൃഷ്ണ ചരണ സ്പരശ പ്രമോദഃ മാനം തനോതി സഹ ഗോഗണയോസ്തയോർയത് പാനീയസുയവസകന്ധര കന്ധമൂലൈഃ. ഹരേ കൃഷ്ണ പ്രഭു ജി. हरे कृष्ण. तनु प्रदीप माताजी, ചെല്ലുകുള. ഹരേ കൃഷ്ണ പ്രഭു ജി. हरे कृष्ण. ഓം നമോ ഭഗവതേ വാസുദേവായ. ഹന്തായ മദ്രിരബല ഹരിദാസവർയോ യദ്രാമകൃഷ്ണ ചരണ സ്പർശ പ്രമോദഃ മാനം തനോതി സഹഗോ ഗണയോസ്തയോർയत् പാനീയസൂയവസകന്ധര കന്ധമൂലൈഃ. ഹരേ കൃഷ്ണ പ്രഭു ജി. हरे कृष्ण. सिंधु सीके माताजी, ചെല്ലുകുള. श्री कृष्ण प्रभु जी. हरे कृष्ण. ओम नमो भगवते वासुदेवाय. हन्ताय मद्रबला हरिदासवर्यो यद्रामकृष्ण चरण स्पर्श प्रमोदः मानं तनोति सह गोगणयोस्तयोर्यत् पानीयसुयवसकन्दर कन्दमूलैः. हरे कृष्ण प्रभु जी. हरे कृष्ण. शारदा जी, नंबूदिरी माताजी. हरे कृष्ण प्रभु जी. हरे कृष्ण. ओम नमो भगवते वासुदेवाय. हन्तायम् अबल हरिदासवर्यो यद्रामकृष्ण चरण स्पर्श प्रमोदः मानन्दनोति सह गोगणयोस्तयोर्यत् पानीयसूयवसकन्दर कन्दमूलैः. हरे कृष्ण प्रभु जी. शोभा माताजी, ചെല്ലുകുള. हरे कृष्ण प्रभु जी. हरे कृष्ण. नमो भगवते वासुदेवाय. हन्ताय मद्रबल हरिदासवर्यो यद्रामकृष्ण चरण स्पर्श प्रमोदः मानं तनोति सह गोगणयोस्तयोर्यत् पानीयसूयवास कन्दरं कन्दमूले. हरे कृष्ण प्रभु जी. हरे कृष्ण. अनिता माताजी, ചെല്ലുകുള. हरे कृष्ण. ഹരേ കൃഷ്ണ പ്രഭു ജി.
ഓം നമോ ഭഗവതേ വാസുദേവായ ഹന്തായ മദ്രിരബലാരിദാസവര്യോ യദ്രാമകൃഷ്ണ ചരണ സ്പർശ പ്രമോദ മാനം തനോതി സഹ ഗോഗണയോസ്തയോർയത് പാനീയസൂയവസകന്ധര കന്ധമൂലേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ശോഭാപ്രതി മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ ഹന്തായം മദ്രീർ അബല ഹരിദാസവര്യോ യദ്രാമകൃഷ്ണ ചരണ സ്പർശ പ്രമോദ മാനം തനോതി സഗോ ഗണയോസ്തയോർയത് പാനീയ സൂയവാസ കന്ദര കന്ദമൂലേ. ഹരേ കൃഷ്ണ. സാവിത്രി ബേശ്ശേരി ദേവദാസ്. ഹരേ കൃഷ്ണ പ്രഭുജി. പ്രണാമം പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ കന്ദായ അദ്രർ അബല ഹരിദാസവര്യോ യദ്രാമകൃഷ്ണ ചരണ സ്പർശ പ്രമോദ മാനം തനോതി സഹ ഗോഗണയോസ്തയോർയത് പാനീയ സൂയവസകന്ധര കന്ധമൂലൈഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. സീതാരാമനും മാതാജി ചൊല്ലുക. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ ഹന്തായ അദ്രിർ അബല ഹരിദാസവര്യോ യദ്രാമകൃഷ്ണ ചരണസ്പർശ പ്രമോദ മാനം തനേതി സഹ ഗോഗണയോസ്തര്യത് പാനീയസൂയവാസകന്ധര കന്ധമൂലൈഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഉഷാമാതാജി ചൊല്ലുക. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ ഹന്തായം അബല ഹരിദാസവര്യോ യദ്രാമകൃഷ്ണ ചരണ സ്പർശ പ്രമോദ മാനം തനോതി സഖ ഗോഹണയോസ്തയോർയത് പാനീയസൂയവസകന്ധര കന്ധമൂലൈഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഗീതാസി മാതാജി ചൊല്ലുക. ഹരേ കൃഷ്ണ. അഡ്മിറ്റ് ചെയ്തോളൂ. ഗീതാസി മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഒക്കെ ചൊല്ലുക. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ ഹന്തായ മദ്രിരബല ഹരിദാസവര്യോ യദ്രാമകൃഷ്ണ ചരണ സ്പർശ പ്രമോദ മാനം തനോതി സഹ ഗോഗണയോസ്തയോർയത് പാനീയസൂയവസകന്ധര കന്ധമൂലൈഃ. ഹരികൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഗീതാട്ടി മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ ഹന്തായം അദ്രിർ അബല ഹരിദാസവര്യോ യദ്രാമകൃഷ്ണ ചരണ സ്പർശ പ്രമോദ മാനം തനോതി സഹ ഗോഗണയോസ്തയോർയത് പാനീയസൂയവസകന്ധര കന്ധമൂലൈഃ. ഹരേ കൃഷ്ണ പ്രഭുജി. രാധാശിവാസന ദേവദാസ് മാതാജി ചൊല്ലുക. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ ഹന്തായ മദ്രേരബല ഹരിദാസവര്യോ യദ്രാമകൃഷ്ണ ചരണ സ്പർശ പ്രമോദ മാനം തനോതി സഹ ഗോണഗണോയസ്തയോർയത് പാനീയസൂയവസകന്ധര കന്ധമൂലൈ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശ്രീദേവി മാതാജി ചൊല്ലുക. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ ഹന്തായ മദ്രിരബല ഹരിദാസവര്യോ യദ്രാമകൃഷ്ണ ചരണ സ്പർശ പ്രമോദ മാനം തനോതി സഹ ഗോഗണയോസ്തയോർയത് പാനീയസൂയവസകന്ധര കന്ധമൂലൈഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. അനന്തര കൃഷ്ണ ദേവദാസ് മാതാജി ചൊല്ലുക. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലുക. ഓം നമോ ഭഗവതേ വാസുദേവായ ഹന്തായ അദ്രിരബല ഹരിദാസവര്യോ യദ്രാമകൃഷ്ണ ചരണ സ്പർശ പ്രമോദ മാനം തനോതി സഹ ഗോഗണയോസ്തയോർയത് പാനീയസൂയവസകന്ധര കന്ധമൂലൈഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഇതിന്റെ വിവർത്തനം നോക്കാം.
എല്ലാ ഹരിഭക്തന്മാരിലും വെച്ചിട്ട് ഗോവർദ്ധനഗിരിയാണ് ഏറ്റവും ശ്രേഷ്ഠൻ. അല്ലയോ എന്റെ സുഹൃത്തുക്കളെ, ഈ ശൈലം കൃഷ്ണനും ബലരാമനും പശുക്കിടാങ്ങൾക്കും പശുക്കൾക്കും ഗോപന്മാർക്കും ആവശ്യമുള്ളതെല്ലാം നൽകുന്നു. പാനം ചെയ്യാനുള്ള ജലവും വളരെ മൃദുവായ പുല്ലും ഗുഹകളും ഫലങ്ങളും പുഷ്പങ്ങളും പച്ചക്കറികളും മറ്റും വിതരണം ചെയ്യുന്നു. ഈ വിധത്തിൽ ഗോവർദ്ധനം ഭഗവാനെ ആദരിക്കുന്നു. കൃഷ്ണന്റെയും ബലരാമന്റെയും പാദപങ്കജങ്ങളാൽ സ്പർശിക്കപ്പെടുന്നതിനാൽ ഈ ഗിരി വളരെ ഉല്ലാസവാനായി കാണപ്പെടുന്നു. ഭാവാർത്ഥ ഭക്തിവേദാന്ത സ്വാമി അതിന്റെ ഭാഗവതത്തിലുള്ള ഭാവാർത്ഥമാണ് ഞാൻ എടുക്കുന്നത്. ശിലപ്രഭുപാദയുടെ ചൈതന്യ ചരിതാമൃത്തിൽ മധ്യലീലയിൽ 18:34 നിന്ന് എടുത്തതാണ് ഈ വർഷം. ഗോവർദ്ധന പർവ്വതത്തിന്റെ സമൃദ്ധിയെക്കുറിച്ച് ശ്രീല വിശ്വനാഥ ചക്രവർത്തി ഠാക്കൂർ ഇപ്രകാരം വിവരിക്കും. കൃഷ്ണനും ബലരാമനും കുടിക്കാനും കാലും മുഖവും കഴുകുവാനും ഉപയോഗിക്കുന്ന ഗോവർദ്ധന പർവ്വതത്തിലെ പാതകളിൽ നിന്നുള്ള സുഗന്ധപൂരിതമായ കുളിർ ജലത്തെയാണ് പാനീയം എന്ന പദം വിശേഷിക്കും. ഗോവർദ്ധനഗിരി തേനും മാമ്പഴച്ചാറും മറ്റും പഴച്ചാറുകളും ഒക്കെ ഭഗവാനെ കുടിക്കുവാനായി നിവേദിക്കാറ്. അർഘ്യം നൽകുമ്പോൾ ഉപയോഗിക്കാറുള്ള ദുർവാങ്കുരത്തെയാണ് സൂയവസ എന്ന വാക്കുകൊണ്ട് സൂചിപ്പിക്കുന്നത്. സുഗന്ധമുള്ളതും മൃദുലമായതും പശുക്കൾ തിന്നാൽ പുഷ്ടി പ്രാപിച്ച് ധാരാളം പാൽ ചുരത്തുന്നതുമായുള്ള തൃണങ്ങൾ ധാരാളമുണ്ട്. ഗോവർദ്ധനത്തിൽ അവയാണ് ഭഗവാന്റെ അതീന്ദ്രിയങ്ങളായ കാലിക്കുട്ടം ഭുജിക്കുന്നത്. കൃഷ്ണനും ബലരാമനും കൂട്ടുകാരത്ത് ഇരിക്കാനും കിടക്കാനും കളിക്കാനും ഉപയോഗിക്കുന്ന ഗുഹകളെയാണ് കന്ദരമെന്ന മതം ചൂണ്ടിക്കാട്ടുന്നത്. കൊടും തണുപ്പിലും മഴയിലും ഈ ഗുഹകൾ സന്തോഷം പ്രദാനം ചെയ്യും. ഭുജിക്കുവാൻ മൃദുലമായ കിഴങ്ങുകൾ, മേനി അലങ്കരിക്കുവാനുള്ള രത്നങ്ങൾ, ഇരിക്കാൻ പരന്ന ഇരിപ്പിടങ്ങൾ, ദീപങ്ങളും കണ്ണാടികളുമായി ഉപയോഗിക്കുന്ന മിനുസമുള്ള കല്ലുകൾ, സ്വച്ഛമായ ജലം, പിന്നെയും മറ്റനേകം പ്രകൃതിദത്ത വസ്തുക്കൾ എന്നിവ ഗോവർദ്ധനത്തിലും. ഇത് വേണുഗാന വർണ്ണന എന്നുള്ള അധ്യായത്തിൽ നിന്നുള്ളതാണ്. 21-ാമത്തെ അധ്യായത്തിലുള്ളതാണ്. അപ്പോ ഭഗവാന്റെ പ്രിയപ്പെട്ട ഭക്തന്മാരാണ് ഗോപികമാർ. ആ ഗോപികമാരാണ് ഹരിദാസ വൈദ്യനെ ഗോവർദ്ധനത്തെ സ്തുതിക്കുന്നത്. ഇത്ര ഭാഗ്യവാനാണ്, ഏറ്റവും ശ്രേഷ്ഠനാണ് ഭഗവാൻ. അദ്ദേഹത്തെ എടുത്തുയർത്തുകയുണ്ടായി, അല്ലെ? 7 പകലും 7 രാത്രിയും. ഓക്കെ, നമുക്ക് ഇതിന്റെ ഗോവർദ്ധന ലീലയെ കുറിച്ചുള്ള ഇതിൽ തന്നെ 24-ാമത്തെ അധ്യായത്തിൽ ഗോവർദ്ധന പൂജയെ കുറിച്ച് പറയുന്നുണ്ട്. ഇവിടെ 25-ാമത്തെ അധ്യായത്തിൽ ഗോവർദ്ധനം ഉയർത്തുന്നതിനെ കുറിച്ച് പറയുന്നത്. അപ്പൊ അതിന്റെ അതിന്റെ സമ്മറി കൊടുത്തിട്ടുണ്ട്. അത് ഞാൻ വായിച്ചു പോവാം. എല്ലാ ശ്ലോകവും നമുക്ക് എടുക്കാൻ സമയമില്ലാത്തതുകൊണ്ട് തന്നെ. ശ്രീമദ് ഭാഗവതം ദശമസ്കന്ധം 24-ാം അധ്യായം ഗോവർദ്ധന പൂജ. ഇന്ദ്രന് വേണ്ടി ഉദ്ദേശിച്ച ഒരു യാഗം തടയുകയും ഗോവർദ്ധന പർവ്വതത്തെ പൂജിക്കുവാനായി മറ്റൊരു യാഗം ഏർപ്പെടുത്തുകയും ചെയ്ത കൃഷ്ണ ഭഗവാൻ ഇന്ദ്രന്റെ അഹങ്കാരത്തെ അടിച്ചമർത്തുന്നതാണ് ഈ അധ്യായത്തിൽ പറഞ്ഞത്. ഈ ലീലകള് പലപ്പോഴും നമ്മൾ കേട്ടിട്ടുണ്ടാവും, അല്ലെ? എന്നാൽ ഇന്നത്തെ ആ ദിവസം, അല്ലെ, ഈ ലീല നടന്നിട്ടുള്ള ദിവസമാണ്. അപ്പോ നമ്മൾ ഇന്ന ദിവസം അത് ഓർക്കുന്നത് എന്താണ്? കൂടുതല് ഭഗവാന്റെ കാരുണ്യം. നമ്മൾ ഓരോ തവണ ഭഗവാന്റെ ഓരോ ലീലകൾ കേൾക്കുമ്പോഴും നമ്മുടെ ഹൃദയത്തിലെ മാലിന്യങ്ങളൊക്കെ ഇല്ലാതാവുകയും ഹൃദയം ശുദ്ധമാവുകയും ചെയ്യും. അതുകൊണ്ടാണ് ഭഗവാന്റെ കുറിച്ചുള്ള ലീലകൾ, അല്ലെ, എല്ലാവരും, പ്രത്യേകിച്ചും ശിവദേവ ഗോസ്വാമിയും അല്ലെ പരീക്ഷിത്ത് മഹാരാജാവ് വളരെ ആകാംക്ഷയോടെ കേൾക്കുകയുണ്ടായി ഓരോ ലീലകളെ കുറിച്ച്. ഇപ്പൊ നമ്മൾ ഇന്നലെ ദീപാവലിയോടനുബന്ധിച്ച് നടന്നിട്ടുള്ള, അല്ലെ, ദാമോദര ലീലയെ കുറിച്ച്, അല്ലെ, അതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട ലീലയാണ് ഈ ഗോവർദ്ധന ലീലയും. ഗോപന്മാർ ഇന്ദ്രന് വേണ്ടി തിരക്കിട്ടൊരു യാഗത്തിനൊരുങ്ങുന്നത് കണ്ടപ്പോൾ ഗോപന്മാരുടെ രാജാവായ നന്ദ മഹാരാജാവിനോട് ശ്രീകൃഷ്ണൻ അതിനെക്കുറിച്ച് ചോദിച്ചു. ഇന്ദ്രൻ നൽകുന്ന മഴ കാരണമാണ് എല്ലാ ജീവജാലങ്ങൾക്കും ജീവിതം നിലനിർത്തി കൊണ്ടുപോകാൻ കഴിയുന്നതെന്നും അതിനാൽ ഇന്ദ്രനെ തൃപ്തിപ്പെടുത്തുവാൻ യാഗം നടത്തേണ്ടതുണ്ടെന്നും നന്ദ മഹാരാജാവ് വിശദീകരിച്ചു. അപ്പോൾ
ശ്രീകൃഷ്ണൻ ഇങ്ങനെ പ്രതിവദിച്ചു: ജീവജാലങ്ങൾ വിവിധ ശരീരങ്ങൾ സ്വീകരിക്കുകയും ആ ശരീരങ്ങളിൽ ഇരുന്നു കൊണ്ട് വിവിധ സുഖ ദുഃഖങ്ങൾ അനുഭവിക്കുകയും ചെയ്യുന്നത് അവരവരുടെ കർമ്മഫലം മൂലമാണ്. കർമ്മമാണ് നമ്മുടെ ശത്രുവും മിത്രവും. ഗുരുവും പ്രഭുവും എല്ലാവരും കർമ്മഫലത്താൽ ബന്ധിതരാണ്. ഇന്ദ്രനെ ആരുടെയും സുഖദുഃഖങ്ങളിൽ യാതൊന്നും ചെയ്യാൻ കഴിവില്ല. ഭൗതിക പ്രകൃതിയുടെ സത്വരജോ തമോ ഗുണങ്ങളാണ് ലോകത്തിന്റെ സൃഷ്ടി സംഹാരങ്ങൾ നടപ്പിലാക്കുന്നത്. മേഘങ്ങൾ രജോ ഗുണത്താൽ പ്രേരിതരായി മഴ പെയ്യിക്കുന്നു. ഗോപന്മാർ ഗോസംരക്ഷണത്താൽ അഭിവൃദ്ധി നേടുന്നു. മാത്രമല്ല, ഗോപന്മാരുടെ യഥാർത്ഥ വസതി കാടുകളും കുന്നുകളുമാണ്. അതിനാൽ നിങ്ങൾ പശുക്കൾക്കും ബ്രാഹ്മണർക്കും ഗോവർദ്ധന പർവ്വതത്തിനുമാണ് യഥാർത്ഥത്തിൽ പൂജ നൽകേണ്ടത്. ഇങ്ങനെ പറഞ്ഞിട്ട് കൃഷ്ണൻ ഇന്ദ്രയാഗത്തിനു വേണ്ടി സമാഹരിച്ചു വെച്ചിരുന്ന സാമഗ്രികൾ ഉപയോഗിച്ച് ഗോവർദ്ധനത്തെ പൂജിക്കുവാൻ ഗോപന്മാരോട് ഏർപ്പാട് ചെയ്തു. എന്നിട്ട് കൃഷ്ണൻ ഭീമാകാരവും മധ്യപൂർവവുമായ ഒരു അതീന്ദ്രിയ രൂപം സ്വീകരിച്ച് ഗോവർദ്ധനത്തിൽ സമർപ്പിച്ച എല്ലാ ഭക്ഷ്യവസ്തുക്കളും മറ്റു നിവേദ്യങ്ങളും ഇങ്ങനെ ചെയ്യവേ അദ്ദേഹം ഗോപസമൂഹത്തോട് അവർ ഇത്രയും കാലം ഇന്ദ്രനെ പൂജിച്ചിട്ടും ഇതുവരെ അദ്ദേഹം നേരിട്ട് പ്രത്യക്ഷപ്പെട്ടിട്ടില്ലെന്നും അതേസമയം ഗോവർദ്ധനഗിരി അവരുടെ കൺമുന്നിൽ പ്രത്യക്ഷപ്പെട്ട് അവർ നൽകിയ എല്ലാ നിവേദ്യങ്ങളും ഭക്ഷിച്ചു എന്നും പ്രഖ്യാപിച്ചു. അതിനാൽ അവർ ഇപ്പോൾ ഗോവർദ്ധന പർവ്വതത്തെ പ്രണമിക്കേണ്ടതാണ്. എന്നിട്ട് തന്റെ പുതിയ രൂപത്തെ ഗോപന്മാർക്കൊപ്പം ചേർന്ന് പ്രണമിച്ചു. അപ്പോ ഭഗവാനുമാണ് ഭഗവാന്റെ ദാസൻ, ഹരിദാസ വരി. ഭഗവാന്റെ ഭക്തനുമാണ്, അതേസമയം തന്നെ ഭഗവാനും. അപ്പൊ ഇതാണ് ഭഗവാന്റെ ആ മനോഹരമായിട്ടുള്ള രൂപം, അല്ലെ? ഇത് ഭഗവാൻ തന്നെ കഴിച്ചു, ഗോവർദ്ധനത്തിന് സമർപ്പിച്ചതൊക്കെ കഴിച്ചു എന്നാണ്. ഇന്ദ്രൻ എന്താണ്? ഇന്ദ്രൻ ഭഗവാന്റെ സേവകനാണ്, അല്ലെ? ഇന്ദ്രന്റെ ഡ്യൂട്ടിയാണ് മഴ പെയ്യിക്കുക എന്നുള്ളത്, അല്ലെ? അപ്പൊ അതിന് പ്രത്യേകിച്ച് യാഗമൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ആർക്കാണ് എല്ലാം നൽകുന്നത്? ഗോവർദ്ധന പർവ്വതമാണ് പശുക്കൾക്കുള്ള പുല്ലും വെള്ളവും മറ്റു പഴങ്ങളും പച്ചക്കറികളും. അതുകൊണ്ട് ഗോവർദ്ധനത്തിനെ പൂജ ചെയ്യാനായിട്ട് ഭഗവാൻ തീരുമാനിക്കുകയും ചെയ്യുകയും ചെയ്തു. ഓക്കെ, 25-ാമത്തെ അധ്യായം ഗോവർദ്ധനോദ്ധാരണം. തനിക്കുള്ള യാഗം പ്രജവാസികൾ മുടക്കിയപ്പോൾ ഇന്ദ്രൻ കോപാവിഷ്ടനാകുന്നതും വിനാശകാരിയായ അതിവൃഷ്ടി കൊണ്ട് അവരെ ശിക്ഷിക്കാൻ ശ്രമിക്കുന്നതും കൃഷ്ണൻ ഗോവർദ്ധന പർവ്വതം ഉയർത്തി കുട പോലെ 7 നാൾ പിടിച്ചു നിന്ന് മഴയിൽ നിന്നും ഗോകുലത്തെ രക്ഷിക്കുന്നതുമാണ് ഈ അധ്യായത്തിൽ വിവരിക്കുന്നത്. തനിക്കുള്ള യാഗം തടസ്സപ്പെടുത്തതിൽ കോപമൂത്ത ഇന്ദ്രൻ താനാണ് പരമനിയന്താവെന്ന് തെറ്റിദ്ധരിച്ച് ഇപ്രകാരം പറഞ്ഞു: ആത്മസാക്ഷാത്കാരത്തിനുള്ള മാർഗമായ ആത്മീയ ജ്ഞാനാന്വേഷണം വെടിഞ്ഞ് മനുഷ്യർ സംസാര സാഗരം മറികടക്കുവാൻ ഫലോദിഷ്ട യാഗങ്ങൾ സഹായിക്കുമെന്ന് സങ്കല്പിക്കുന്നു. ഈ ഗോപന്മാരും അഹങ്കാരത്തിൽ മത്തുപിടിച്ചവരായി അറിവില്ലാത്ത ഒരു സാധാരണ പയ്യനായ കൃഷ്ണനെ അഭയം പ്രാപിച്ച് എന്നെ ധിക്കരിച്ചിരിക്കുന്നു. അപ്പൊ എന്താണ്? ഇന്ദ്രനെ അഹങ്കാരം ഉണ്ടാവുകയും താനാണ് പരമനിയന്താവെന്നും, അല്ലെ? ഈ വൃന്ദാവനത്തിലുള്ള ഒരു ചെറിയ, അല്ലെ, പശുവിനെ മേയ്ക്കുന്ന ഒരു ചെറിയ കുട്ടിയെ അവന്റെ വാക്കുകൾ അനുസരിച്ചിട്ട് യാഗം ചെയ്യുകയും ചെയ്യുന്നതെന്ന് പറഞ്ഞു ദേഷ്യം പിടിച്ചു. തന്റെ ധാരണയിൽ വൃന്ദാവനവാസികളുടെ അഹങ്കാരം എന്ന് തോന്നുന്നതിനെ അകറ്റാനായി പ്രളയം സൃഷ്ടിച്ച് ലോകാവസാനം വരുത്തുന്നവരായ സമ്പർത്തക മേഘങ്ങളെ ഇന്ദ്രൻ പറഞ്ഞയച്ചു. മഴയും കൊടുങ്കാറ്റും കൊണ്ട് വ്രജവാസികളെ പീഡിപ്പിക്കുകയായിരുന്നു ഇന്ദ്രന്റെ ലക്ഷ്യം. ഇതുമൂലം വല്ലാതെ കഷ്ടത്തിലായ വ്രജവാസികൾ അഭയത്തിനായി കൃഷ്ണനെ സമീപിച്ചു. ഇന്ദ്രന്റെ പണിയാണിതെന്ന് മനസ്സിലാക്കിയിട്ട് ഇന്ദ്രന്റെ മിഥ്യാഹങ്കാരത്തെ തകർത്ത് തരിപ്പണമാക്കാൻ തന്നെ കൃഷ്ണൻ തീരുമാനിച്ചു. ഒറ്റ കൈയാൽ അദ്ദേഹം ഗോവർദ്ധന പർവ്വതത്തെ എടുത്തുയർത്തി. എന്നിട്ടും ഗോപജന സമൂഹത്തെ മുഴുവൻ മലക്കടിയിലെ നനയാതെടുത്തു വന്ന് അഭയം തേടാൻ ക്ഷണിച്ചു. 7 ദിവസം തുടരെ കൃഷ്ണൻ മല ഉയർത്തിപ്പിടിച്ചു. ഒടുവിൽ ഇന്ദ്രനെ കൃഷ്ണന്റെ യോഗശക്തി മനസ്സിലാവുകയും മേഘങ്ങളെ തിരിച്ചുപിടിക്കുകയും ചെയ്തു. ഗോപജനങ്ങൾ മുഴുവൻ പർവ്വതത്തിനടിയിൽ നിന്ന് പുറത്തു വന്നു കഴിഞ്ഞപ്പോൾ കൃഷ്ണൻ ഗോവർദ്ധനത്തിനെ അതിന്റെ യഥാസ്ഥാനത്ത് തിരികെ വെച്ചു. ഗോപന്മാർ മുഴുവൻ ആനന്ദ നിർവൃത്തിയിൽ അകപ്പെട്ടു. അവരുടെ കണ്ണുകളിൽ നിന്നും കണ്ണുനീരൊഴുകുകയും ശരീരത്തിലെ രോമങ്ങൾ എഴുന്നു നിൽക്കുകയും ചെയ്തു. അവർ കൃഷ്ണനെ ആലിംഗനം ചെയ്യുകയും അവരുടെ സ്ഥാനമനുസരിച്ച് അനുഗ്രഹങ്ങൾ ചൊരിയുകയും ചെയ്തു. ദേവന്മാരാകട്ടെ പുഷ്പങ്ങൾ മഴയായി പെയ്യുകയും ഭഗവാന്റെ മഹത്വങ്ങൾ വാഴ്ത്തിപ്പാടുകയും ചെയ്തു. ഭഗവാൻ 7 പകലും 7 രാത്രിയും ഗോവർദ്ധനത്തെ എടുത്തുയർത്തുകയും, അല്ലെ, ഒരു കുട പോലെ എല്ലാവരും വ്രജവാസികളൊക്കെ അതിൽ
അതിനടിയിൽ അഭയം തേടുകയും ചെയ്തു. അവരൊക്കെ സംരക്ഷിക്കുകയുണ്ടായിരുന്നു. അടുത്ത അധ്യായത്തിൽ 26-ാമത്തത് അധ്യായം അത്ഭുത കൃഷ്ണൻ. നന്ദമഹാരാജാവ് ഗർഗമുനിയിൽ നിന്നറിഞ്ഞ വിവരങ്ങൾ വെച്ച് ഗോപന്മാരോട് കൃഷ്ണന്റെ ഐശ്വര്യങ്ങളെ കുറിച്ച് പറയുന്നതാണ് ഈ അധ്യായത്തിൽ പറഞ്ഞത്. കൃഷ്ണന്റെ ശക്തിയെ കുറിച്ച് അറിയാത്ത ഗോപന്മാർ അവന്റെ അസാധാരണങ്ങളായ പ്രവൃത്തികൾ കണ്ട് അത്ഭുത പരവശരായി. കൃഷ്ണനെ പോലെ 7 വയസ്സ് മാത്രമുള്ള ഒരു കുട്ടി പർവ്വതമെടുത്ത് ഉയർത്തിയതും പൂതനെ പോലുള്ള അസുരന്മാരെ വധിച്ചതും വൃന്ദാവനവാസികൾ ഏവരുടെയും ഹൃദയങ്ങളെ അതിയായി ആകർഷിച്ചതുമൊക്കെ കണ്ടപ്പോൾ അവരൊരു സംശയമുണർന്നു. കൃഷ്ണൻ അങ്ങനെ ഈ ഗോപസമൂഹം പോലെ ഒരു ഇണങ്ങാത്ത സാഹചര്യത്തിൽ വന്നു പിറന്നുവെന്ന് അവർ പുഴുങ്ങി. നന്ദഗോപരെ സമീപിച്ച് അവരിതൊക്കെ ഉണർത്തിച്ചപ്പോൾ ഗർഗമുനി കൃഷ്ണനെ കുറിച്ച് പറഞ്ഞതൊക്കെ നന്ദമഹാരാജ് അവരെ അറിയിച്ചു. കഴിഞ്ഞ 3 യുഗങ്ങളിൽ നന്ദന്റെ പുത്രൻ വെളുത്തിട്ടും ചുവന്നിട്ടും പീതവർണ്ണത്തിലും പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ടെന്നും ഈ ദ്വാപരയുഗത്തിൽ കൃഷ്ണരൂപത്തിൽ കാർവർണ്ണനായി ജനിച്ചിരിക്കുന്നുവെന്നും ഗർഗമുനി പറഞ്ഞിരുന്നു. വസുദേവരുടെ പുത്രനായി അവതരിച്ചതിനാൽ അവന്റെ നാമങ്ങളിലൊന്ന് വാസുദേവനാണെന്ന്, അവന്റെ ഗുണങ്ങൾക്കും പ്രവൃത്തികൾക്കും ചേർന്ന വിധം അവനെ എണ്ണമറ്റ നാമങ്ങൾ വേറെയുണ്ട്. ഗോകുലത്തിൽ ഉണ്ടാകുന്ന പലതരം വിപത്തുകളെ കൃഷ്ണൻ തടയുമെന്നും അതിരിട്ട മംഗളം വരുത്തുമെന്നും ഗോപിഗോപന്മാരുടെ ആനന്ദം വർദ്ധിപ്പിക്കുമെന്നും ഗർഗമുനി പ്രവചിച്ചിരുന്നു. പണ്ടൊരു കാലത്ത് ഹീനരായ കൊള്ളക്കാർ ബ്രാഹ്മണരെ ഉപദ്രവിച്ചപ്പോൾ കൃഷ്ണൻ അവർക്ക് സുരക്ഷ പ്രദാനം ചെയ്തു. വിഷ്ണു സ്വന്തം വശത്തുള്ള ദേവന്മാരെ ആകാശവാസികളായ അസുരന്മാർക്ക് ഒരിക്കലും തോൽപ്പിക്കാനാവില്ല. അതുപോലെ കൃഷ്ണനെ സ്നേഹിക്കുന്നവരെ ഒരു ശത്രുവിനും തോൽപ്പിക്കുവാനുമാവില്ല. എല്ലാ ഐശ്വര്യത്തിലും ശക്തിയിലും പിന്നെ ഭക്തവാത്സല്യത്തിലും കൃഷ്ണൻ നാരായണനു തുല്യനാണ്. ഗർഗമുനിയുടെ പ്രസ്താവനകളിൽ അത്യധികം അത്ഭുതപ്പെട്ടും അതിരറ്റ് ആഹ്ലാദിച്ചും പരമപുരുഷനായ നാരായണന്റെ അതിശക്തനായ പ്രതീതിയാവും കൃഷ്ണൻ എന്ന നിഗമനത്തിൽ ഗോപന്മാർ എത്തിച്ചേർന്നു. അവർ കൃഷ്ണനെയും നന്ദമഹാരാജാവിനെയും വണങ്ങി. ഓക്കെ, 27-ാമത്തേല് ഇന്ദ്രന്റെയും സുരഭി മാതാവിന്റെയും പ്രാർത്ഥനകൾ. ഇന്ദ്രന്റെ അഹങ്കാരമൊക്കെ ശമിക്കുകയും ഇന്ദ്രൻ അവിടെ ഭഗവാനെ സുരഭി പശുക്കളെ കൊണ്ട് അഭിഷേകം ചെയ്യിപ്പിക്കുകയും. കൃഷ്ണന്റെ അത്ഭുത ശക്തി കണ്ടറിഞ്ഞ ദേവേന്ദ്രൻ സുരഭി എന്ന ഗോമാതാവിനൊപ്പം വന്ന് ഭഗവാനെ അഭിഷേകം ചെയ്യുന്നതാണ് ഈ അധ്യായത്തിൽ പറഞ്ഞത്. കൊടുങ്കാറ്റും മഴയും കൊണ്ട് വൃന്ദാവനത്തെ ആക്രമിച്ചതിൽ ലജ്ജിച്ച് ദേവേന്ദ്രൻ രഹസ്യമായി കൃഷ്ണന്റെ മുന്നിൽ വന്ന് പ്രണമിച്ച് സ്തുതിച്ചു. അജ്ഞാനത്തിൽ നിന്ന് ജനിക്കുന്ന മായയിൽ കൃഷ്ണൻ ഒരിക്കലും കുടുങ്ങുകയില്ലെങ്കിലും മനുഷ്യ ശരീരം സ്വീകരിച്ചു വന്ന് ധർമ്മതത്വങ്ങൾ പുനഃസ്ഥാപിക്കുവാനും ദുഷ്ടത ശിക്ഷിക്കുവാനും അദ്ദേഹം പലതും പ്രവർത്തിക്കുന്നുവെന്നും ഇന്ദ്രൻ പ്രസ്താവിക്കുന്നു. തങ്ങളാണ് വലിയ നീന്താക്കൾ എന്ന് തെറ്റിദ്ധരിച്ച് പെരുമാറുന്നവരുടെ അഹന്തയെ അദ്ദേഹം അടിച്ചമർത്തുന്നു. കൃഷ്ണനാണ് സകല ചരാചരങ്ങളുടെയും പിതാവും ഗുരുവും പ്രഭുവും. കാലത്തിന്റെ രൂപത്തിൽ വന്ന അദ്ദേഹം ശിക്ഷകനുമാകുന്നുവെന്ന് ഇന്ദ്രൻ തുടർന്ന് പറഞ്ഞു. ഇന്ദ്രന്റെ സ്തുതികൾ കേട്ട് കൃഷ്ണൻ സംതൃപ്തനാവുകയും അഹങ്കാരം മൂത്ത് സ്വയം മറന്ന് ഇന്ദ്രൻ ഭഗവാനെ സ്മരിക്കാനാണ് താൻ ഇന്ദ്രയത്നം നിർത്തിയതെന്ന് പറയുകയും ചെയ്തു. ഭൗതിക ഐശ്വര്യങ്ങളാൽ ലഹരിയിലായവർ ഭഗവാൻ ശിക്ഷാദണ്ഡുമായി മുന്നിൽ നിൽക്കുന്നത് കാണുകയേയില്ല. ഒരുവന് ശരിയായ സൗഭാഗ്യം നൽകണമെന്ന് ഭഗവാൻ കൃഷ്ണൻ ആഗ്രഹിക്കുന്നുവെന്നു വരികിൽ അയാളുടെ സമ്പന്നാവസ്ഥയിൽ നിന്നും താഴേക്ക് കൊണ്ടുവരികയാണ് ചെയ്തത്. ഇന്ദ്രനോട് സ്വർഗത്തിലേക്ക് മടങ്ങി ചെല്ലുവാനും അഹങ്കാരമില്ലാതെ തന്റെ പദവി കൈകാര്യം ചെയ്യുവാനും ഭഗവാൻ ആജ്ഞാപിച്ചു. ഇന്ദ്രനും സുരഭിയും ഒന്നിച്ച് സ്വർഗഗംഗയിലെ ജലവും സുരഭിയുടെ പാലും കൊണ്ട് ഭഗവാൻ അഭിഷേകം നടത്തി. അവർ ഭഗവാനെ ഗോവിന്ദൻ എന്ന് നാമകരണം ചെയ്യുകയും ദേവന്മാർ പുഷ്പവൃഷ്ടി ചെരിഞ്ഞ് സ്തുതിഗീതങ്ങൾ ആലപിക്കുകയും ചെയ്തു. അവിടെ ഗോവർദ്ധനത്തിന്റെ അടുത്തായിട്ടുണ്ട് സുരഭി പശുവിന്റെ പാൽ കൊണ്ട് ഭഗവാനെ അഭിഷേകിച്ച സ്ഥലം സുരഭി കുണ്ട് എന്ന് പറഞ്ഞു. ഈ ലീല ഇന്ദ്രൻ ഭഗവാനോട് മാപ്പ് പറഞ്ഞ ലീലകളൊക്കെ അവിടെ ഗോവർദ്ധനത്തിലുണ്ട്. അപ്പൊ ഭഗവാന്റെ ഭക്തന്മാർക്ക് അല്ലെ, ഭഗവാന്റെ സേവകനാണ് ഇന്ദ്രൻ. അഹങ്കാരം ഉണ്ടാകുന്നത് ഭഗവാൻ ഒരിക്കലും ഇഷ്ടമല്ല അല്ലെ. അതുകൊണ്ട് തന്നെ അഹങ്കാരം ശമിക്കുവാനായിട്ട് ഇങ്ങനെ ഒരു ലീല ചെയ്യുന്നു. ഇപ്പൊ നേരത്തെ പറഞ്ഞു അല്ലെ, നമ്മള് ശ്രീമദ് ഭാഗവതം എടുക്കും. ബ്രഹ്മാവും ശിവനും ഇന്ദ്രനും ഇവരൊക്കെ ഭഗവാന്റെ സേവകരാണ്, ഭഗവാന്റെ പരിശുദ്ധ ഭക്തരാണ്. എന്നാൽ പലപ്പോഴും അവർക്ക് പോലും ഭഗവാന്റെ അതീന്ദ്രിയ ലീലകളെ കുറിച്ചിട്ട് ശരിയായി മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നില്ല. അതുകൊണ്ടാണ് ഇന്ദ്രൻ ഇങ്ങനെ ഒരു
നമ്മളെ പറ്റിയത് അല്ലെ, ഭഗവാന്റെ ശക്തിയെ പരീക്ഷിക്കുകയുണ്ടായി. അതുപോലെ ബ്രഹ്മവിമോഹന ലീലയിലെ ബ്രഹ്മാവ് അല്ലെ, എന്നാൽ ബ്രഹ്മവിമോഹന ലീലയിലെ ബ്രഹ്മാവ് പശുക്കളെയും ഗോപന്മാരെയും ഒക്കെ കടത്തിക്കൊണ്ടുപോവുകയാണ് ശരി അല്ലെ. ഇവിടെ എന്താ സംഭവിച്ചിട്ടുള്ളത്? ഇന്ദ്രൻ ഗോപന്മാരെയും ഗോപികമാരെയും വ്രജവാസികളും ഒക്കെ ഭഗവാന്റെ അടുത്തേക്ക് എത്തിക്കുകയാണ് ശരി അല്ലെ. ഇന്ദ്രൻ യഥാർത്ഥത്തില് ഇങ്ങനെ ഒരു അഹങ്കാരം പ്രവർത്തിച്ചെങ്കിലും ഗോപന്മാർക്കും ഗോപികമാർക്കും ഒക്കെ വളരെ സന്തോഷമായി. എന്താണ്? അവരൊക്കെ ഭഗവാന്റെ കൂടെ 7 പകലും 7 രാത്രിയും ഒരുമിച്ച് കളിച്ച് രസിക്കുകയുണ്ടായി. ഓക്കെ, ഗിരിരാജ് ഗോവർദ്ധൻ കി ജയ്. ഓക്കെ, നമുക്ക് ഇതിനെക്കുറിച്ച് ചൊല്ലിയിട്ട് നമുക്ക് ക്ലാസ് വെച്ചെടുക്കാം. ഗോവർദ്ധനത്തിന്റെ പ്രദക്ഷിണ മന്ത്രമാണ്. മനസ്സുകൊണ്ട് ഗോവർദ്ധനത്തില് പോവുകയും അവിടെ ഗോവർദ്ധനത്തെ പരിക്രമം ചെയ്യുകയും ചെയ്യാം. ഓക്കെ, നമസ്തേ ഗിരിരാജായ ഗോവർദ്ധനിധി നാമിനി അശേഷ ക്ലേശനാശായ പരമാനന്ദദായിനി. നമസ്തേ ഗിരിരാജായ ഗോവർദ്ധനിധി നാമിനി അശേഷ ക്ലേശനാശായ പരമാനന്ദദായിനി. ചൊല്ലാം. നമസ്തേ ഗിരിരാജായ ഗോവർദ്ധനിധി നാമിനി ശേഷക്ലേശനാശായ പരമാനന്ദദായിനി. നമസ്തേ ഗിരിരാജായ ഗോവർദ്ധനിധി നാമിനി ശേഷക്ലേശനാശായ പരമാനന്ദദായിനി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. എല്ലാവർക്കും ഹരേ കൃഷ്ണ. ഗ്രന്ഥരായ ശ്രീമദ് ഭാഗവതം കി ജയ്. ശ്രീല പ്രഭുപാദ കി ജയ്. ഗുരു മഹാരാജ് കി ജയ്. പ്രേമാനന്ദേ ഹരി. പഞ്ചകൽപതരുദശ കൃപാസംഭവ പതിദാനം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി. പിന്നെ അടുത്ത ഭാഗങ്ങൾ എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ തന്നെ സമയക്കുറവ് മൂലമാണ്. അപ്പൊ ഇന്ന് സമയമുള്ളവർക്കൊക്കെ ശ്രീമദ് ഭാഗവത ലീലയെ കുറിച്ചിട്ട് എല്ലാവരും വായിക്കുക. ശ്രീമദ് ഭാഗവതം ദശമസ്കന്ധം 24, 25, 26, 27 അധ്യായങ്ങളിലൊക്കെ ഈ ലീലയെ കുറിച്ച് പറയുന്നതാണ്. ഓരോ അധ്യായങ്ങളിലായിട്ട് ഒന്നിന് ഗോവർദ്ധന പൂജ ചെയ്യുന്ന, ഒന്നിന് ഗോവർദ്ധന ഉയർത്തിയതിനെ കുറിച്ചിട്ട് ഭഗവാന്റെ മഹത്വങ്ങളെ കുറിച്ച് പറയുന്നു. പിന്നെ ഇന്ദ്രൻ മാപ്പ് പറയുന്നത്. ഓക്കെ, അപ്പോ ഇവിടെ ടെമ്പിളില് ഗോവർദ്ധന പൂജയൊക്കെ ഉണ്ട്. അന്നകൂടം ഉണ്ടാക്കിയിട്ട് ഗോവർദ്ധനത്തിന്റെ രൂപത്തിൽ അന്നകൂടം ഉണ്ടാക്കിയിട്ട് ആ ഗോവർദ്ധനത്തിന് പൂജ ചെയ്യുന്നതൊക്കെ ഉണ്ട്. ആ 10 മണി മുതൽ അത് ഉണ്ടാവും. പിന്നീട് വൈകുന്നേരം ഒരു ഡിവോട്ടിയുടെ വീട്ടിൽ അവര് അവിടെ ഒരു അവരുടെ എസ്റ്റേറ്റിൽ അവിടെ ഗോവർദ്ധനം ഒക്കെ ഉണ്ടാക്കിയിട്ട് എല്ലാ വർഷവും അങ്ങനെ അവിടെ ആഘോഷിക്കാറുണ്ട്. അപ്പൊ അവിടെയും വൈകുന്നേരം അവിടെയും ആഘോഷമൊക്കെ ഉണ്ട്. ഓക്കെ ഓക്കെ, അപ്പൊ വേറെ ഒന്നും ഇല്ലെങ്കിൽ നമുക്ക് ക്ലാസ് തിരിച്ചെടുക്കാം. എല്ലാവർക്കും നന്ദി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ പ്രഭുജി. താങ്ക് യു പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പഞ്ചകൽപതരൂപശ്ച കൃപാസിന്ധുഭ്യോ വൈഷ്ണവേഭ്യോ. ഹരേ കൃഷ്ണ. ദാമോദരാഷ്ടകം ചൊല്ലുന്നില്ലേ പ്രഭുജി? ഹരേ കൃഷ്ണ. സോറി. ഹരേ കൃഷ്ണ. ഓക്കെ സോറി. സുവർണപ്രഭ മാതാജിയാണ് ചൊല്ലുന്നത്. ഒരു മിനിറ്റ്, ഞാൻ മാതാജി എല്ലാവരും മ്യൂട്ട് ചെയ്യാം. മാതാജി അൺമ്യൂട്ട് ആക്കാം. ഓക്കെ എന്നാലിപ്പം ആ സ്ക്രീൻ എടുത്തു തരാം മാതാജി. ഓക്കെ, ഹരേ കൃഷ്ണ മാതാജി. ഞാനിപ്പോ സ്ക്രീന് കാണിക്കാം മാതാജി കേട്ടോ. എന്തായി, ഹെൽത്ത് ഒക്കെ ഉഷാറായ മാതാജിയുടെ? പ്രഭുജി വീട്ടിൽ വന്ന്. ആ ശരി മാതാജി. ഹരേ കൃഷ്ണ.
ഇത് വേറൊരു ഓക്കെ. ഓക്കെ, കാണാവോ മതജി? ഹരേ കൃഷ്ണ. കാണാം പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീദാമോദരാഷ്ടകം. നമാമീശ്വരം സച്ചിദാനന്ദരൂപം ലസത്കുണ്ഠലം ഗോകുലേ വ്രജമാനം യശോദാഭിയോലുഖാലതാവമാനം പരാമൃഷ്ടമത്യന്തതോദ്രുത്യ ഗോപ്യാ രുദന്തം മുഹുർനേത്രയുഗ്മം മൃജന്തം കരാംഭോജയുഗ്മേന സാതംഗനേത്രം മുഹുശ്വാസകമ്പത്രിരേഖാംഗകണ്ഠ സ്ഥിതഗ്രൈവം ദാമോദരം ഭക്തിബദ്ധം ഇതി ദൃക്സുലീലാഭിരനന്തകുണ്ഠേ സുഘോഷം നിമഞ്ജന്തമഖ്യാപയന്തം ത്വദീയേഷിതജ്ഞേഷു ഭക്തൈർജിതത്വം പുനഃ പ്രേമതസ്ഥം ശതാവൃത്തി വന്ദേ വരം ദേവമോക്ഷം ന മോക്ഷാവതിം വാ ന ചാന്യം മൃണേഹം വരേശാദപീഹ ഇദം ദേവ പൂർണാഥ ഗോപാലബാലം സദാ മേ മനസ്യാവിരസ്താം കിമന്യഃ ഇദം തേ മുഖാംഭോജമത്യന്തനീലൈർവൃതം കുണ്ഠലൈ സ്നിഗ്ധരക്തൈശ്ച ഗോപ്യാ മുഹുശ്ചുംബിതം ബിംബരക്താധരം മേ മനസ്യാവിരസ്താമലം ലക്ഷലാഭൈ നമോ ദേവദാമോദരനന്ദ വിഷ്ണോ പ്രസീദ പ്രഭോ ദുഃഖജലാബ്ധിമഗ്നം കൃപാദൃഷ്ടിവൃഷ്ട്യാദിദിനം ബദാനു ഗൃഹാണേശ മാമജ്ഞമിധീക്ഷ്യ ദൃശ്യ കുബേരാത്മജൗ ബദ്ധമൂർത്യൈവ യദ്വത് ത്വയാമൂചിതൗ ഭക്തി ഭജൗ കൃതൗ ച തഥാ പ്രേമ ഭക്തിം സുഖമേ പ്രയച്ഛ ന മോക്ഷേ ഗൃഹോമി സ്ഥിതമോദരേഹ നമസ്തേസ്തു ദാമ്നേ സ്ഫുരദ്ദീപ്തിധാമ്നേ തുദീയോദരായാഥ വിശ്വസ്യധാമ്നേ നമോ രാധികായൈ തുദീയപ്രിയായൈ നമോ അനന്തലീലായ ദേവായ തുഭ്യം നമോ രാധികായൈ തുദീയപ്രിയായൈ നമോ അനന്തലീലായ ദേവായ തുഭ്യം നമോ രാധികായൈ തുദീയപ്രിയായൈ നമോ അനന്തലീലായ ദേവായ തുഭ്യം നമാമീശ്വരം സച്ചിദാനന്ദരൂപം ലസത്കുണ്ഠലം ഗോകുലേ വ്രജമാനം യശോദാഭിയോലുഖലബ്ധാവമാനം പരാമൃഷ്ടമത്യന്തതോദ്രുത്യ ഗോപ്യാ ജയ ദാമോദരാ ജയ ദാമോദരാ ജയ ദാമോദരാ ജയ ദാമോദരാ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ പ്രഭുജി. കൃഷ്ണ, താങ്ക് യു മതജി. വൃന്ദാദേവി അഷ്ടകം ചൊല്ലിട്ട് ശ്രീ വൃന്ദാദേവി അഷ്ടകം ജയ തുളസി ഗംഗേയ ചാപേയ തദിതീർവിനിന്ദി രോചി പ്രവാസ്നവിദാത്മകുംഭേ ബന്ധൂകബന്ധോ ദിദിദിവ്യവാസോ വൃന്ദേ നമസ്തേ ചരണാരവിന്ദം പാദരോദീതരമന്ദാസ്യ നാസാഗ്രമുക്താദിദിവിദാസേ വിചിത്രരത്നാംബരണശ്രിയാദേ വൃന്ദേ നമസ്തേ ചരണാരവിന്ദം സമസ്തവൈകുണ്ഠശിരോമനുശ്രീ
कृष्णस्य वृन्दावनधन्यधामे दत्ताधिकारे ऋषभानुपुत्र्या वृन्दे नमस्ते चरणारविन्दम् तदाज्ञया पल्लवपुष्पभृङ्गा मृगादिभिर्माधव केलिकुञ्जः माध्वादिभिर्बान्धिविभूष्यमाना वृन्दे नमस्ते चरणारविन्दम् तदीयदूतेन निकुञ्जयूनो अत्युत्कैर्केलिविलाससीदि तत्सौभगं केन निरचत्यतां तत् वृन्दे नमस्ते चरणारविन्दम् व्यासाभिलाषो वसतिं च वृन्दावने त्वदीशाग्रिसरोजसेवा लभ्यां च पुंसा कृपया तवैव वृन्दे नमस्ते चरणारविन्दम् त्वं कीर्त्यसे सा त्वदतन्द्रविद्भिर्लीलाविधाना किल कृष्णशक्तिः तावैव मूर्ते तुलसीन लोके वृन्दे नमस्ते चरणारविन्दम् त्याविहीनापराधलक्ष्ये क्षिप्ता च कामादितरङ्गमध्ये कृपामयि त्वं शरणं प्रपन्नं वृन्दे नमस्ते चरणारविन्दम् वृन्दाष्टकं या शृणुयेत् पठित्वा वृन्दावनाधीश पदाब्जभृङ्ग स प्राप्य वृन्दावननित्यवासं तत्प्रेम सेवां लभते कृतार्थ। वृंदादेवी अष्टभुजे स्मरण की जय। प्रभुपाद की जय, गुरु महाराज की जय। निताय गौर प्रेमानंदे। हरे हरे कृष्ण। ഓക്കെ, അപ്പോൾ വേറെ ഒന്നുമില്ലെങ്കിൽ ക്ലാസ് പിടിച്ചു കൊടുക്കാം. ഓക്കെ, ഇന്ന് ഗോവർദ്ധന പൂജ ഗോപൂജയാണ്. പിന്നീട് ശ്രീ രസികാനന്ദ പിരസ്ഡയാണ്. ഇപ്പൊ പറ്റുന്നവരൊക്കെ ഓൺലൈനിൽ ഗോവർദ്ധന പൂജയൊക്കെ അറ്റൻഡ് ചെയ്യുക. എല്ലാവരും വീട്ടില് ചെറിയ രീതിയിൽ ഒരു ഗോവർദ്ധനമായിട്ട് സങ്കല്പിച്ചിട്ട് അന്നകൂടത്തിന് കൊണ്ട് ഗോവർദ്ധനത്തൊക്കെ ഉണ്ടാക്കാം. ഒരു ഇലയിൽ കുറച്ച് ചോറൊക്കെ കുറച്ച് കുമ്പാരായിട്ടൊക്കെ വെച്ചിട്ട് അതിനെ എന്താ പറയാ അലങ്കരിച്ചിട്ട്, നേരത്തെ കണ്ടില്ലേ അതുപോലെ ഒക്കെ അലങ്കരിച്ചിട്ട് നമുക്ക് അതിന് പൂജയൊക്കെ ചെയ്യാം. ഓക്കെ, തുളസിയൊക്കെ ഇട്ടിട്ട് ഭഗവാന് വെക്കാം. എന്താ പറഞ്ഞാൽ ഗോവർദ്ധനത്തില് ഭഗവാൻ തന്നെ വലിയ രൂപം എടുത്തിട്ട് ആ ഗോവർദ്ധനത്തിന് സമർപ്പിച്ചതൊക്കെ കഴിക്കുന്നുണ്ടായിരുന്നു. ഓക്കെ, അപ്പൊ വേറൊന്നും ഇല്ലെങ്കിൽ നമുക്ക് ക്ലാസ് വെച്ചെടുക്കാം. എല്ലാവർക്കും നന്ദി. വാഞ്ചകൽപത രൂപശ കൃപാസുഭ്യവശ പതിദാനം പാവനഭ്യോ വൈഷ്ണവേഭ്യോ നമഃ. വൈഷ്ണവ ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ.